എല്ലാവർക്കും ബിഹൈൻഡ് ദി വിസ്നോട്ട് സ്വാഗതം. ഇന്ന് നമ്മുടെ കൂടെ ഉള്ളത് ടാറ്റ നെക്സോൺ ആണ്. It's kind of funny that the more we pass time, the more we need to set them rewind. And 19 was the year I had to leave you, but now I'm seeing all the signs. ഇതൊരു 1.2 ലിറ്റർ ടർബോ ചാർജ്ഡ് പെട്രോൾ ഓട്ടോമാറ്റിക് വേർഷനാണ് ടാറ്റ മോട്ടോഴ്സിൻ്റെ കാറുകൾ. ഇന്ന് നമ്മൾ വളരെ സുലഭമായിട്ട് കാണുന്നതിന് പ്രധാന പങ്കുവച്ച മോഡലാണ് ടാറ്റ നെക്സോൺ. ഇത് നമ്മുടെ കുക്ടെക്കിൻ്റെ ഫാമിലിയിലെ വണ്ടി തന്നെയാണ്. ഈ വണ്ടി എടുക്കാനുണ്ടായിരുന്ന മെയിൻ കാരണങ്ങൾ, അല്ലെങ്കിൽ ആ വണ്ടി നമ്മൾ ഈ വണ്ടി നോക്കുന്ന സമയത്ത് നമ്മൾ നോക്കിയിരുന്ന വണ്ടികളാണ്, ഒന്ന് എക്കോസ്പോർട്ടും ഒന്ന് ബ്രസ്സയും. ഫോർഡിൻ്റെ വണ്ടി ഓൾറെഡി ഒന്ന് നമ്മുടെ കയ്യിലുണ്ട്, അതിൻ്റെ വീഡിയോ പതിയെ വരും. അതുകൊണ്ട് ഫോർഡ് അന്ന് നമ്മൾ ഒഴിവാക്കി. പിന്നെ ഉണ്ടായിരുന്നു ബ്രസ്സ. അന്ന് മെയിനായിട്ട് ഈ വണ്ടിയിലോട്ട് കാരണങ്ങൾ, ഒന്ന് സേഫ്റ്റി നോക്കാനുണ്ടായിരുന്നു, ഒന്ന് ഓട്ടോമാറ്റിക് നോക്കിയിരുന്നു. ടർബോ ചാർജ്ഡ് എഞ്ചിനായതുകൊണ്ടാണ് ഓടിക്കാൻ കുറച്ചും കൂടി സുഖമുണ്ടായിരിക്കും, അല്ലെങ്കിൽ രസമായിരിക്കും എന്ന് വിചാരിച്ചു കൊണ്ട് തന്നെയാണ് ഈ വണ്ടി എടുത്തത്. ഇതിൻ്റെ പ്രധാനപ്പെട്ട പോസിറ്റീവ് സൈഡ് നോക്കുകയാണെങ്കിൽ ഇതിൻ്റെ ഒരു ഹൈറ്റ് തന്നെയാണ്, ഇതിൻ്റെ ഗ്രൗണ്ട് ക്ലിയറൻസ് തന്നെയാണ് നമുക്ക് മെയിനായിട്ട് അന്ന് ഫീൽ ചെയ്തിരുന്ന കാര്യങ്ങൾ. കാരണം ഇപ്പോൾ നമ്മൾ ഞങ്ങളുടെ റോഡും അത്യാവശ്യം കുഴികളൊക്കെ ഉള്ളതാണ്. പിന്നെ നമ്മളെ നാട്ടിലൊക്കെ എല്ലായിടത്തേക്കും ഒന്ന് പോകണമെങ്കിൽ അത്യാവശ്യം ഗ്രൗണ്ട് ക്ലിയറൻസ് ഉള്ള വണ്ടിനെ നമുക്ക് വേണ്ടേ. അതൊക്കെ നോക്കിയിട്ടാണ് അന്ന് ഈ വണ്ടി എടുത്തത്. എക്സ്യുവികൾക്ക്, അല്ലെങ്കിൽ കോമ്പാക്റ്റ് എക്സ്യുവികൾക്ക് മെയിനായിട്ട് നമുക്കൊരു ഫീൽ ചെയ്യുന്ന പ്രശ്നം എന്ന് പറയുന്നത് ബോഡി റോളാണ്. പക്ഷേ മറ്റു വണ്ടികളെ കമ്പയർ ചെയ്യുകയാണെങ്കിൽ ഇതിന് ബോഡി റോള് അത്യാവശ്യം കമ്മിയായിട്ടാണ് നമുക്ക് തോന്നിയിട്ടുള്ളത്. അതുപോലെ നല്ല സ്റ്റെബിലിറ്റി നമുക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം ഉയർന്ന വണ്ടി ആയതുകൊണ്ട് നമുക്ക് വിസിബിലിറ്റി, ഡ്രൈവിംഗ് സീറ്റിൽ ഇരുന്നിട്ടുള്ള വിസിബിലിറ്റി അത്യാവശ്യമുണ്ട്. അതേപോലെ അത്യാവശ്യം സ്പേസ് ഉണ്ട് ഉള്ളിൽ, നമുക്കൊരു 5 പേർക്കൊക്കെ സുഖമായിട്ട് ഇരുന്നിട്ട് ട്രാവൽ ചെയ്യാൻ പറ്റും. സർവീസ് കോസ്റ്റിൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ ഇത് 2018 മോഡലാണ്. പക്ഷേ പൊതുവേ ഈ വണ്ടിക്ക് വളരെ ഓട്ടം കമ്മിയാണ്, കാരണം 40,000 കിലോമീറ്റർ കഴിഞ്ഞിട്ടേ ഉള്ളൂ. പക്ഷേ നമ്മൾ സർവീസ്, പീരിയോഡിക് സർവീസ് തന്നെയാണ് ഇതിന് എപ്പോഴും വരാറുള്ളത്. നമ്മൾ ഉപയോഗം കമ്മിയായ കാരണം പീരിയോഡിക് സർവീസ് തന്നെ ചെയ്യാറുള്ളൂ. സമയത്ത് 4,500 അല്ലെങ്കിൽ 5,000-6,000 ഉള്ളിൽ തന്നെ നമുക്ക് നോർമലായിട്ട് വരുന്ന സർവീസ് കോസ്റ്റ് തന്നെയാണ് നമുക്ക് ഈ വണ്ടിക്ക് ഇതുവരെ വന്നിട്ടുള്ളൂ. ഇത് ഓട്ടം കുറവായിരിക്കാനുള്ള കാരണങ്ങൾ നമുക്ക് ഇനി പറയാം. ഇത് ഓടാതിരിക്കാനുള്ള മെയിൻ കാരണം ഇതിൻ്റെ മൈലേജ് തന്നെയാണ്. നോർമലായിട്ടുള്ള നമ്മൾ റോഡുകളിൽ 8 കിലോമീറ്ററാണ് ഇതിന് മൈലേജ് കിട്ടുന്നത്. പക്ഷേ ഞങ്ങൾ ഇതിന് 16 വരെ എത്തിച്ചിട്ടുണ്ട്. നമ്മൾ എറണാകുളം പോകുമ്പോൾ വളരെ പതുക്കെ ഒരു 50-60 ഉള്ളിൽ മാത്രം നമ്മൾ ഡ്രൈവ് ചെയ്തിട്ട് നമ്മളൊരു 16 കിലോമീറ്റർ വരെ നമ്മൾ മൈലേജ് എത്തിച്ചിട്ടുണ്ട്. ഈ വണ്ടിയുടെ നെഗറ്റീവ് ഭാഗങ്ങൾ നോക്കുകയാണെങ്കിൽ ആദ്യമായിട്ട് പറയാനുള്ളത് റിലയബിലിറ്റി തന്നെയാണ്. ടാറ്റയ്ക്ക് കുറേ ഇരുമ്പ് കമ്പനികളുണ്ട് നമുക്കറിയാലേ. പക്ഷേ ഈ വണ്ടി ഇരുമ്പ് കൊണ്ട് ഉണ്ടാക്കിയോ എന്ന് നമുക്ക് സംശയമുണ്ട്. കാരണം ഈ വണ്ടി എടുത്തിട്ട് 2 കൊല്ലം കഴിഞ്ഞപ്പോൾ തന്നെ ഈ വണ്ടിയിൽ പല ഭാഗങ്ങളിലും തുരുമ്പ് വരാൻ തുടങ്ങി. അതിപ്പോൾ ഈ വണ്ടിയിൽ മാത്രമല്ല, ഞങ്ങൾ അൾട്രോസ് എടുത്തിട്ടുണ്ട്, അതിപ്പോൾ 1 കൊല്ലം ആവുന്നേ ഉള്ളൂ. ആ വണ്ടിയിലും ഇപ്പോഴേ തന്നെ ഞങ്ങൾക്കതിൽ തുരുമ്പ് കാണാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ വണ്ടിയിൽ തുരുമ്പ് വരാൻ സാധ്യത ഇല്ലാത്ത ഭാഗമായിട്ട് നമുക്ക് കാണുന്നത് ഇപ്പോൾ ഈ ലോഗോ മാത്രമാണ്. ഉള്ളിലെ AC വെൻറ്റുകളൊക്കെ അതിൻ്റെ നോബൊക്കെ പൊട്ടിപ്പോവുക, ബാക്കിലെ സെൻസർ, നമ്മുടെ ബെമ്പറിന് മുകളിലുള്ള സെൻസറൊക്കെ ഉള്ളിലോട്ട് ഇറങ്ങിപ്പോയി, അങ്ങനെ ഒരുപാട് ഡാമേജുകൾ, റിലയബിലിറ്റിയുടെ കുറേ പ്രോബ്ലംസ് നമുക്ക് വണ്ടിയിൽ ഫീൽ ചെയ്യുന്നുണ്ട്. പ്രധാനപ്പെട്ട ഡ്രോബാക്ക് ഇതിൻ്റെ ഗിയർ ബോക്സ് തന്നെയായിരുന്നു. കാരണം AMT ആണ്, പെട്രോളാണ്. ഈ വണ്ടിയുടെ വെയിറ്റ് വെച്ചിട്ട് ആ പെട്രോൾ എഞ്ചിൻ വലിക്കുന്നില്ല, കാരണം വളരെ ലാഗാണ് നമ്മളുടെ ഗിയർ ട്രാൻസ്മിഷനൊക്കെ. അത് AMT ആണ്, പക്ഷേ AMT വളരെ, അത് 2018 ഇറങ്ങിയത് കൊണ്ടാണ് ആ മോഡലുള്ളത്. പക്ഷേ ഇനിയിപ്പോൾ വരാൻ പോകുന്ന നെക്സോൺ എന്ന് പറയുന്നത് DCT ഗിയർ ബോക്സ് ഉള്ളതാണ്. അത് ഓടിക്കാൻ വളരെ രസകരമായുള്ളൊരു സംഭവം തന്നെയായിരിക്കും. AMT മോഡലിൽ തന്നെ അവർ പ്ലസ് മൈനസ് മോഡ് നമുക്ക് ഗിയർ ഓപ്ഷൻ തന്നിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് ലാഗ് വരുന്ന സമയത്ത് നമുക്ക് പ്ലസ് മൈനസ് മോഡിലോട്ട് മാറ്റിയിട്ട് നമുക്ക് സ്പീഡിൽ, അല്ലെങ്കിൽ നമുക്ക് ആ ലാഗ്, അധികം ലാഗ് ഫീൽ ചെയ്യാതെ നമുക്ക് ട്രാൻസ്മിറ്റ് ചെയ്തിട്ട് പോവാവുന്നതാണ്. ഇത് ടോപ്പ് എൻഡ് മോഡലായതുകൊണ്ട് തന്നെ ഈ വണ്ടി ഏറ്റവും കൂടുതൽ ഓടിക്കാൻ രസം രാത്രിയാണ്. കാരണം ഇതിൻ്റെ കൺസോൾ, ഡാഷ്ബോർഡ് മുതൽ നമ്മളെ ഗിയറിൻ്റെ ഒറ്റ കൺസോളാണ്, ആ കൺസോൾ മുഴുവൻ സ്വിച്ചുകളുമാണ്, അതിലൊക്കെ രാത്രി ലൈറ്റ് കത്തുന്നത് വളരെ ഭംഗി, വളരെ മനോഹരമാണ് രാത്രി നമുക്ക് വണ്ടി ഓടിക്കുമ്പോൾ കാണാൻ. നെക്സോണിൻ്റെ യൂസർ റിവ്യൂ നമ്മളിവിടെ വൈൻഡ് അപ്പ് ചെയ്യാണ്. അപ്പോൾ ബിഹൈൻഡ് ദി വീൽസിൽ മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. താങ്ക് യു, ഗുഡ് ബൈ.